തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ റോഡിന് RSS സ്ഥാപകൻ KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിനെ പിന്തുണച്ചത് കോൺഗ്രസും മുസ്ലിം ലീഗുമാണെന്ന BJP നേതാവ് MS കുമാറിന്റെ ആരോപണം ശരിവെക്കുകയാണ് CPIM. MS കുമാർ പറഞ്ഞത് ശരിയാണെന്ന് 92-93 കാലത്ത് തിരുവനന്തപുരം നഗരസഭ CPM കൗൺസിലറും മുൻ മേയറുമായ ജയൻ ബാബു പറഞ്ഞു. നഗരസഭാ രേഖകളിൽ ഇപ്പോഴും റോഡിന് ഹെഡ്ഗേവാർ എന്നു തന്നെയാണ് പേര്. തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂൾ മുതൽ വാഴപ്പള്ളി ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ പേര് ഹെഡ്ഗേവാർ റോഡ് എന്നാണ് BJP നേതാവ് MS കുമാറിന്റെ അവകാശവാദം. 1992-93 കാലത്ത് നഗരസഭയിൽ താനാണ് റോഡിന് ഹെഡ്ഗേവാർ എന്ന പേര് നൽകണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്. പേരിടൽ പ്രമേയത്തെ പിന്തുണച്ചത് കോൺഗ്രസും മുസ്ലിം ലീഗുമെന്നും BJP നേതാവ് MS കുമാർ 24നോട് പറഞ്ഞു. LDFന്റെ എതിർപ്പിനെ അവഗണിച്ചായിരുന്നു പ്രമേയം പാസാക്കിയതെന്നും MS കുമാർ. അതായത് 32 വർഷങ്ങൾക്ക് മുമ്പ്, ശരിക്കും പറഞ്ഞാൽ 1992 ഇങ്ങനൊരു പ്രമേയം ഞാൻ അവതരിപ്പിച്ച് കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലെ മുമ്പിലുള്ള റോഡ്, ഫോർട്ട് ഹൈസ്കൂൾ മുതൽ നമ്മുടെ വാഴപ്പള്ളി ജംഗ്ഷൻ വരെയുള്ള ആ റോഡിന് ഡോക്ടർ ഹെഡ്ഗേവാർ റോഡെന്ന് നാമകരണം ചെയ്ത് ബോർഡ് സ്ഥാപിക്കണം എന്നുള്ളതിൻ്റെ പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചുമ്മാ ഒരു ഷോ കാണിക്കുന്നതല്ലേ. ഇപ്പോൾ ഡോക്ടർ ഹെഡ്ഗേവാർ അവർക്ക് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാകാം, പക്ഷേ നേതാക്കളെ നമ്മളെല്ലാവരും എല്ലാ പാർട്ടിയിലെ നേതാക്കളെ ആദരിക്കുന്നില്ല. BK നായനാർ പാർക്ക് എന്ന് പറഞ്ഞ് പുത്തിരിക്കണ്ട മൈതാനത്ത് പേരിട്ടപ്പോൾ ഞങ്ങളത് നിർത്തില്ലല്ലോ. വാദം ശരിയെന്ന് അന്നത്തെ CPIM കൗൺസിലറായ ജയൻ ബാബു പറഞ്ഞു. 1988 അധികാരത്തിൽ വന്ന കൗൺസിലാണ്. അന്ന് 50 അംഗങ്ങളേ ഉള്ളൂ. അതിൽ 88 ആദ്യത്തെ മേയർ ഞാനായിരുന്നു. MS കുമാറിൻ്റെ ഈ പ്രമേയം വന്നത്, ഈ പ്രമേയത്തെ CPM ശക്തിയായിട്ട് എതിർത്തു. പക്ഷേ അവർക്ക് അന്ന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിൽ BJPയും കോൺഗ്രസിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള വാഴോട്ടുകോടൻ രവിയായിരുന്നു ലീഡർ. BJP അല്ല, ലീഗിൻ്റെ ലീഡർമാരുമെല്ലാം ഒന്നിച്ച് അന്നത്തെ മേയറുടെ നേതൃത്വത്തിൽ അവർ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച മേയറുടെ നേതൃത്വത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചെടുത്തത്. നഗരസഭാ രേഖകളിൽ ഇപ്പോഴും റോഡിന് ഹെഡ്ഗേവാർ റോഡ് എന്നാണ് പേര്. എന്നാൽ റോഡ് വികസിപ്പിച്ചതോടെ സൂചനാ ബോർഡുകൾ ഉൾപ്പെടെ അപ്രത്യക്ഷമായി. 24 തിരുവനന്തപുരം.